വായിക്കണമെന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് ഏതായാലും നന്നായി. ജീവിതം അവസാനിപ്പിക്കണമെന്ന് ഇതിനുള്ളിൽ പല പ്രാവശ്യം ഞാൻ വിചാരിച്ചു. അപ്പോഴെല്ലാം ഈ കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹവും ഉണ്ടാകും. ജീവിക്കാനുള്ള ആഗ്രഹം ഇനി കൂടിക്കൂടി വരികയുള്ളൂ. അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം അത്ര വലുതാണ്. പക്ഷേ എങ്ങനെ ജീവിക്കും? ദീനാമ്മ കൂടുതൽ ഭീരുവാകുന്നു. ഉറപ്പുള്ള ഒരു മനസ്സും കരുത്തുള്ള ഒരു മനസാക്ഷിയും എനിക്കുണ്ട്. ഞാൻ അങ്ങേക്കൊരു ഭാരമായിരിക്കില്ലേ? തെറ്റിപ്പോയ പ്രവൃത്തിയെപ്പറ്റി ഹൃദയത്തിന് ഭാരമുണ്ട്, അല്ലാതൊന്നുമില്ല. ഇത്രത്തോളം എന്നെ കരുതുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇതിലേറെ കരുതാൻ കടപ്പെട്ടവനല്ലേ ഞാൻ. ബലഹീനങ്ങളായ ചില നിമിഷങ്ങളെ അന്ന് വികാരങ്ങൾക്ക് ജയിക്കുവാൻ കഴിവില്ല. പക്ഷേ അന്നും ഇന്നും ഒരു മനുഷ്യൻ എന്നിലുണ്ട് ദീനാമേ. ആ മനുഷ്യൻ നന്ദി പറയണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. കടമ നിറവേറ്റുന്നതിന് നന്ദിയുടെ ആവശ്യമുണ്ട്. എല്ലാം അങ്ങയുടെ സ്നേഹത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. ധൈര്യമായിരിക്കും. ഞാൻ ഇറങ്ങട്ടെ. ദൈവം അങ്ങയെ അനുഗ്രഹിക്കും. അങ്ങനെ ബാബു കൽക്കത്തയിലും നീ ആലുവയിലും പഠിച്ചു. നിങ്ങൾ സഹോദരനും സഹോദരിയുമാണ്. നിങ്ങൾ അറിയരുന്നില്ല. അറിയരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധവും ഉണ്ടായിരുന്നു. എങ്കിലും ഈ രഹസ്യം അമ്മ എന്നിൽ നിന്നും മറച്ചു വെച്ചല്ലോ. നേരിയ ഒരു സൂചനയെങ്കിലും തന്നിരുന്നെങ്കിൽ സ്വപ്നത്തിൽ പോലെയും ബന്ധമുണ്ടാകുമായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല മോളെ. മുഴുവൻ എന്റെ തെറ്റാണ്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളെ സൂക്ഷിച്ചു, ഞങ്ങളെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. ഞാനിനി എന്തിനു ജീവിക്കണം അമ്മ? എന്തിനു ജീവിക്കണം? കരയാതെ പോയി. കരുണ നിറഞ്ഞ ദൈവം നിന്നോട് ക്ഷമിക്കും. ഇല്ല, ക്ഷമിക്കയില്ല അമ്മ, ക്ഷമിക്കയില്ല. ഞാനിനി സമാധാനം കണ്ടെത്തുകയുമില്ല. മോളെ, നീ അറിഞ്ഞിട്ടില്ലെങ്കിലും സ്വന്തം പുത്രിയായിട്ട് തന്നെയാണ് നിന്നെ അദ്ദേഹം കരുതിപ്പോരുന്നത്. ആ ഹൃദയം നീ ഒരിക്കലും വേദനിപ്പിക്കരുത് മോളെ. നീ ഇത് കണ്ടോ? ഇത് ജെസിക്കാണ്. ഞാൻ അവളെ കല്യാണം കഴിക്കാൻ പോവാ. നിനക്കിഷ്ടമാണല്ലോ. ഇതാണ് മന്ത്രകോടി. കല്യാണമൊക്കെ ഭംഗിയായി അല്ലേ? അതെ, വിചാരിച്ചതിനേക്കാൾ ഭംഗിയായി. പെട്ടെന്ന് കാട്ടിക്കൂട്ടിയതല്ലേ. ചെറുക്കനും പെണ്ണും നല്ല ചേർച്ച. അതെ അതെ. പെണ്ണിന്റെ തലേന്ന് മന്ത്രകൂടി താഴെ വീണപ്പോ മുതൽ എനിക്കൊരു പ്രയാസം പോലെ. ഓ, അതൊക്കെ പഴയ വിശ്വാസമല്ലേ. കാട്ടുപൂവിൻ കല്യാണത്തിനു പാട്ടുപാടും മൈനകളെ, കാട്ടുപൂവിൻ കല്യാണത്തിനു പാട്ടുപാടും മൈനകളെ, കൂട്ടുവരുമോ കൂട്ടുവരുമോ കൂട്ടുവരുമോ? നാളെ ഞങ്ങളുടെ നാട്ടിലുണ്ടൊരു കല്യാണം, നാട്ടിലുണ്ടൊരു കല്യാണം. കാട്ടുപൂവിൻ കല്യാണത്തിനു പാട്ടുപാടും മൈനകളെ.
പന്തലില് പള്ളിമേട പന്തലില് വെള്ളിമേഘ പട്ടു വിരിച്ചൊരു പള്ളിമേട പന്തലില് മന്ത്രകോടിയും ഉടുത്തു വരുമെൻ കൺമണിയാളുടെ കല്യാണം. ഓ കാട്ടുപൂവിൻ കല്യാണത്തിനു പാട്ടുപാടും മൈനകളെ. കാറ്റുവഞ്ചി പൂകൾ കോർത്തും കാട്ടുചോലേ പൂഞ്ചോലേ ഓട്ടമെന്തിനു നാളെ നിന്നുടെ വീട്ടിലാരുടെ കല്യാണം, വീട്ടിലാരുടെ കല്യാണം. കാട്ടുപൂവിൻ കല്യാണത്തിനു പാട്ടുപാടും മൈനകളെ. നാണമെന്തേ ഓ നാണമെന്തേ നാണമെന്തേ നീ എന്നമ്പിളി നാളെ രാവിൽ പോരേണം. പാലു വേണം പനിനീർ വേണം പാലപ്പൂവണി വിരി വേണം. കാട്ടുപൂവിൻ കല്യാണത്തിനു പാട്ടുപാടും മൈനകളെ. കൂട്ടുവരുമോ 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 നാളെ ഞങ്ങളുടെ നാട്ടിലുണ്ടൊരു കല്യാണം, നാട്ടിലുണ്ടൊരു കല്യാണം. കാട്ടുപൂവിൻ കല്യാണത്തിനു പാട്ടുപാടും മൈനകളെ, പാട്ടുപാടും മൈനകളെ, പാട്ടുപാടും. നീ പോയി ജെസ്സിയെ വിളിച്ചുകൊണ്ട് വാ, വേഗം വരണം. എന്നാ മോളെ ഇതുകൊണ്ട് കൊടുക്ക. ലേറ്റ് നാള് വന്നിട്ടുണ്ട്, ആർക്കോ സുഖമില്ലെന്ന്. ഞാൻ പോയി നോക്കിയിട്ട് ഇപ്പൊ വന്നേക്കാം. അയ്യോ വിടടാ, ചുമ്മാ